ഈ കെന്നഡി കരിമുങ്കാലയിൽ കേരളത്തിൽ 18.5% ക്രിസ്ത്യാനികളുണ്ട്. ഒരു 60-70 നിയമസഭാ മണ്ഡലങ്ങളിലും 10 ലോക്സഭാ മണ്ഡലങ്ങളിലും ഫാക്ടറാണ്. പരമ്പരാഗതമായി കേരളത്തിൽ നമുക്കറിയാം ന്യൂനപക്ഷ പിന്തുണ കൂടുതൽ കിട്ടുന്നത് കോൺഗ്രസിനും യു ഡി എഫിനുമാണ്. 70% നമ്മളൊരു നമ്മുടെ ചില സർവേ ഏജൻസികളുടെ ഒക്കെ CSDS ഒക്കെ കണക്കനുസരിച്ച് 70% ക്രിസ്ത്യൻ പിന്തുണയും സാധാരണ നിലയിൽ UDFനാണ് കിട്ടാറ്. ഇപ്പോൾ കുറച്ച് കൂടുതൽ അല്ലെങ്കിൽ അതിനേക്കാൾ ആ പ്രൊപ്പോർഷൻ കുറച്ചൊന്ന് മാറുന്നുണ്ട് എന്നുള്ളതിനപ്പുറത്ത് സ്റ്റിൽ UDF ആണ് ഇതിൻ്റെ ബെനിഫിഷ്യറി. അപ്പോൾ അവിടെ നിന്ന് ആ വോട്ട് ചങ്ക് BJPയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളത് സാധാരണ നിലയിൽ സാധ്യമാണ്. അപ്പോൾ വിമോചന സമര കാലം മുതലേ കേരളത്തിലെ UDF സംവിധാനത്തിൻ്റെ ഒരു ശക്തമായ ഇക്വേഷൻ എന്ന് പറയുന്നത് ഈ ന്യൂനപക്ഷ വോട്ട് ബേസാണ്. കേരളത്തെ സംബന്ധിച്ച് ഇതുപോലെ ഒരു പ്രോമിനൻ്റ് ആയ ഫാക്ടറായി ക്രിസ്ത്യൻ വിഭാഗങ്ങൾ നിൽക്കുമ്പോൾ അത് ഏതെങ്കിലും തരത്തിൽ BJPയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ടോ? അഭിലാഷ് പറഞ്ഞതിനകത്ത് ഒരു ഒരു സത്യം ഇല്ലാതില്ല. കാരണം കോൺഗ്രസിൻ്റെ ഒരു ശക്തി എന്ന് പറയുന്നത് ക്രൈസ്തവ വിഭാഗത്തിൻ്റെ നിറഞ്ഞ പിന്തുണയായിരുന്നു. പക്ഷേ ആ ഒരു പിന്തുണയിൽ ഈ അടുത്ത് കുറേ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണെന്ന് അവർ ഇപ്പോൾ എനിക്ക് തോന്നുന്നു പഠിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം കഴിഞ്ഞ ദിവസം വന്ന ചില റിപ്പോർട്ട് പ്രകാരം രാജ്യത്താകമാനം തന്നെ കോൺഗ്രസ് ഈ തകർന്നടിയുന്നതിൻ്റെ പ്രധാന കാരണം ആ പോളിസി മാറ്റമാണ്. അതായത് വളരെ ഒരു ഏകപക്ഷീയമായ രീതിയിൽ ഒരു മതത്തിനോട് ചേർന്ന് നിൽക്കാൻ, ആ മതസമൂഹത്തിൻ്റെ മാത്രം പിന്തുണയുണ്ടെങ്കിൽ ജനാധിപത്യത്തിൽ മുന്നേറാം എന്ന ഒരു അബദ്ധധാരണ. പക്ഷേ അത് ശരിക്കും പറഞ്ഞാൽ സ്റ്റാറ്റിസ്റ്റിക്കലി അത് വളരെ തെറ്റായ ഒരു കാര്യം കൂടിയായിരുന്നു. കാരണം അത് കണക്കൊന്ന് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ മഹാരാജ്യത്ത് അത് വിജയിക്കുന്നൊരു കണക്കായിരുന്നില്ല. ഏതും മണ്ഡലമാണ് ഇത്തരത്തിലേക്കുള്ളൊരു പോളിസി ഉണ്ടാക്കി കൊടുത്തതെന്നറിയില്ല. ആ തരത്തിലേക്ക് കോൺഗ്രസ് വളരെയധികം നീങ്ങിയത് നമുക്കറിയാം. കാരണം കേരളത്തിൽ ഒരു മതഗ്രന്ഥം സർക്കാർ ചെലവിൽ വിതരണം ചെയ്തിട്ടും കോൺഗ്രസ്സുകാരുടെ ഇവിടെ വലിയ പ്രതികരണമൊന്നും നടത്തി നമ്മൾ കണ്ടില്ല. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതിനായിട്ട് 96-97 ലക്ഷം രൂപ കേരളത്തിലെ ഒരു പ്രത്യേക സമുദായത്തിൻ്റെ കേരളത്തിലെ പ്രാതിനിധ്യത്തെക്കുറിച്ച് വിദേശികൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പുസ്തകം കൈപ്പുസ്തകമൊക്കെ അടിക്കാനായിട്ട് 97 ലക്ഷം 1 കോടി രൂപ ചിലവാക്കി ടൂറിസത്തിൻ്റെ മറവിലാണ് അത്തരം പ്രവർത്തനം നടത്തുന്നത്. ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ അതിനെ ചോദ്യം ചെയ്തതായിട്ട് അറിയാമോ? ഇങ്ങനെ എണ്ണി എണ്ണി 80-20 വിഷയത്തിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാരൻ ക്രിസ്ത്യൻ വിഭാഗത്തിന് വേണ്ടി സംസാരിച്ചത് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഈ 4 അടി നീളമുള്ള നാവുള്ള കോൺഗ്രസ് നേതൃത്വത്തിൽ ആരും മിണ്ടാതെ നാവടക്കിയിരിക്കുന്നത് കണ്ടപ്പോൾ, അതായത് അനാഥത്വം, ഞാൻ ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അനാഥത്വം തോന്നുന്ന ഒരു വിഭാഗമായി ക്രിസ്ത്യൻ സമൂഹം മാറിയെങ്കിൽ അതിനവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. കാരണം പാലാ ബിഷപ്പിൻ്റെ അടക്കമുള്ള പ്രതികരണങ്ങളുണ്ടായ സമയത്ത് ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ചടക്കം എന്താ പറയുക, മതതീവ്രവാദികൾ പരസ്യമായി ആക്രോശിച്ചുകൊണ്ട് നടുറോഡിലൂടെ പോയിട്ടും ഒരു കോൺഗ്രസ്സുകാരൻ പോലും പ്രതികരിച്ചില്ല. അതേസമയം അവിടെ പല ആക്രമിച്ചു എന്ന് ഞാൻ പറയുന്നില്ല. അത്തരത്തിൽ പ്രകോപനപരമായൊരു നീക്കത്തെ തടയിടാൻ RSS ഭാഗത്തു നിന്ന് BJP ഭാഗത്തു നിന്ന് പരസ്യമായ ഇടപെടൽ ഉണ്ടായതും നാം കണ്ടു. അങ്ങനെയാണെങ്കിൽ ശ്രീ കെന്നഡി, BJP കേരളത്തിൽ ജനപിന്തുണ കൂടി വരണ്ടേ? ഇപ്പൊ താങ്കൾ പറഞ്ഞ പല വിഷയങ്ങളും 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ്. BJPക്ക് 2016 14.96% വോട്ട് നിയമസഭയിലേക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2019 15.54% വോട്ട് ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ 2021 ആകുമ്പോൾ അത് 11% ഉള്ളൂ, 11.5% മാത്രമേ വോട്ടുള്ളൂ. പല ജില്ലകളിലും BJPക്ക്, പ്രത്യേകിച്ച് ഈ ക്രിസ്ത്യൻ കോൺസെൻട്രേഷനൊക്കെ ഉള്ള ജില്ലകളിലടക്കം BJPയുടെ വോട്ട് ഷെയർ 10% താഴെയാണ്. നിങ്ങൾ പിന്തുണച്ച് തോൽപ്പിക്കുകയാണോ? തീർച്ചയായിട്ടും അഭിലാഷിൻ്റെ ആ ചോദ്യത്തോട് എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം ഈ എന്താ പറയുന്നത്, ചുണ്ടെങ്കി എന്തോ ഇങ്ങനെ തൂങ്ങി താഴോട്ട് വളരുന്നതാണ് നമ്മൾ കാണുന്നത്. അത് BJP ആണ് അതിന് മറുപടി പറയേണ്ടത്. കാരണം BJPക്ക് അങ്ങനെ ഒരു വളർച്ച ഇവിടെ ഉണ്ടാവുന്നില്ല. അപ്പോൾ അവരുടെ ആ സ്ട്രാറ്റജിയിൽ എവിടെയാണ് പിഴവ്, അത് മാറ്റിപ്പോകേണ്ടത് തീർച്ചയായും രാഷ്ട്രീയമായ കാര്യം. ഇതുകൊണ്ട് ഞാൻ അതിനകത്ത് അഭിപ്രായം പറയുന്നില്ല. പക്ഷേ ഇറ്റ്സ് എ ഫാക്ട്, അവരുടെ ഗതി നാൾക്ക് നാൾ താഴോട്ടാണ്. ഒരു വിന്നിങ് എബിലിറ്റി ഇല്ലാതെ ഒരു ഇലക്ഷനെ ഫേസ് ചെയ്യുന്നത് ഇനി അവരെ സംബന്ധിച്ചോളം ആത്മഹത്യപരമായിരിക്കും. ഞാൻ പറയുന്നു, ഈ വരുന്ന ലോക്സഭാ ഇലക്ഷനും ഈ അസംബ്ലി ഇലക്ഷനും വിന്നബിലിറ്റി പ്രൂവ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ, ആ ഒരു വിശ്വാസ്യത ഉണ്ടാക്കാൻ കഴിയുന്നില്ലെങ്കിൽ കേരളത്തിൽ BJPയോട് എന്തെങ്കിലും ഒരു അനുകൂല മനോഭാവം ക്രിസ്ത്യൻ വിഭാഗത്തിനുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവസാനിക്കാൻ സാധ്യതയുണ്ട്. കാരണം
ഒരിക്കലും നന്നാവാത്ത, ഒരിക്കലും മുന്നോട്ട് പോകാത്ത ഒരു കൂട്ടരുടെ കൂടെ ആരെങ്കിലും കൂടുവോ? സ്വയം തന്നെ ചെന്ന് കുഴിയിൽ ചാടാൻ ആരെങ്കിലും നിൽക്കുവോ? അപ്പോൾ അത് അവർ തന്നെയാണ് പഠിക്കേണ്ടത്. ഇനി ശ്രീമതി ദീപ്തി മേരി വർഗീസ് പറഞ്ഞ ഒരു കാര്യത്തിനോട് കൂടി ഞാൻ പറയട്ടെ. നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലടക്കം പല സ്ഥലത്തും അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്, ചില ക്രിസ്ത്യൻ വേട്ടകൾ നടക്കുന്നുണ്ട്. ഞാൻ അഭിലാഷ് മോഹൻ്റെ ശ്രദ്ധയ്ക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു തരാം. അതായത് മിസോറാമിലും നാഗാലാൻഡിലും അടക്കം മൂന്ന് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടുവച്ചിരിക്കുന്നതിനായിട്ട് 85%, 75%, 90% ക്രിസ്ത്യാനികളാണ്. അനാദികാലം മുതൽ ഇന്ത്യയിലെ ഈ രണ്ട് മൂന്ന് സ്റ്റേറ്റിലൊക്കെ ക്രിസ്ത്യാനികളായിരുന്നു. അപ്പം മതം മാറ്റം ഇല്ലെന്നോ മതപ്രചരണത്തിന് ഇന്ത്യയിൽ അവസരം കിട്ടുന്നില്ല എന്ന് പറയാൻ കഴിയില്ല, മതം മാറ്റം നടക്കുന്നില്ലെന്ന് പറയാനും കഴിയില്ല. മതം മാറ്റം നടക്കുന്നുണ്ട്. നമ്മൾ എന്തിനാണ് കണ്ണടച്ചിട്ടാക്കുന്നത്? ഞാനിങ്ങനെ പറയുമ്പോൾ കൊലംകുത്തിയാണെന്ന് പറയരുത്, സത്യം പറയുന്നു എന്ന് മാത്രം. ഇന്ത്യയിലെ മൂന്ന് സ്റ്റേറ്റിൽ 75-80% ഇന്ന് ക്രിസ്ത്യാനികളാണ്. പക്ഷേ അത് പരിവർത്തനം പാടില്ല എന്ന് പറയുന്നില്ലല്ലോ. ആദിവാസികൾ ഇന്ത്യയുടെ ഭരണഘടനയിൽ ഏത് മതവും പ്രൊഫസ് ചെയ്യാലോ? അത് നടക്കുന്നുണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. വ്യക്തമായി മതം മാറ്റം നടക്കുന്നുണ്ട്. അത് ചെറിയ രീതിയിലല്ല, 85-90% ഒരു ജനതയെ മാറ്റി മറിച്ച് ഒരു മതത്തിലേക്ക് എന്റെ ചോദ്യം കെന്നഡി ക്രിസ്ത്യാനിഷമിക്കണ്ട, അതൊരു തെറ്റാണെന്നല്ല ഞാൻ പറഞ്ഞത്. അതൊരു സെക്കുലർ മനോഭാവം അല്ല ഇന്ത്യയിലെ. ഞാൻ സംസാരിക്കുമ്പോ എന്തിന് ഇത്ര വിഷമം? ഞാൻ സത്യം പറയുമ്പോൾ എന്തിനാണ് ദീപ്തിക്ക് ഇത്ര വിഷമം? ഞാൻ സത്യം പറയുമ്പോൾ വിഷമം? ഈ പറയുന്ന അല്ല പറയട്ടെ പറയട്ടെ, ക്രിസ്ത്യൻ വിഭാഗത്തിന് ഇത്ര ശതമാനം, ജനവിഭാഗത്തിന് ഇത്രയും പെർസെൻറ്റേജ് കൂടി എന്ന് പറയുന്നതിലല്ല എനിക്ക് വിഷമം. സ്വാഭാവികമായും ഒരു സെക്കുലർ മനോഭാവത്തിൽ ചിന്തിക്കുമ്പോൾ എവിടെ നിന്നെങ്കിലും ഒരു കുറവ് വന്നിട്ടുണ്ടാവണമല്ലോ. ആ കുറവ് വരുന്ന വിഭാഗത്തിന് അസ്വാരസ്യമുണ്ടാകുന്ന മതപ്രചരണം കൂടി. ഇപ്പൊ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 25 അനുസരിച്ച് മതം പ്രചരിപ്പിക്കാനുള്ള അവകാശവും ഉണ്ട്. അത് ഭരണഘടനാദത്തമായ അവകാശമാണ്. ഇവിടെ ചില സ്റ്റേറ്റുകൾ നിയമം നിർമ്മിച്ച കാര്യം ഇവിടെ നേരത്തെ ചൂണ്ടിക്കാണിച്ചു ശ്രീമതി ദീപ്തി വർഗീസ്. കെന്നഡി ഈ പറഞ്ഞ ലോജിക് വെച്ചാണെങ്കിൽ തോമസ് ലീഹ ഇവിടെ വന്ന് മതം സ്ഥാപിക്കുന്ന കാലത്ത് BJP ഭരിച്ചിരുന്നെങ്കിൽ പുള്ളി ജയിലിൽ കിടന്നേനെയല്ലോ. അങ്ങനെ എന്താണെന്നറിയോ, അഭിലാഷിന്റെ ചില സമയത്ത് ഈ നമ്മുടെ മണിച്ചിത്ര താരിലെ ഡോക്ടർ സണ്ണി പറഞ്ഞതുപോലെ ദൊന്ന വ്യക്തിത്വം അവരെ വ്യക്തിത്വം വരും. ചില സമയത്ത് അഭിലാഷ് മോഹനിൽ ജോൺ ബിട്ടാസ് കയറും. അങ്ങനെ കയറണ്ട, ദേശാഭിമാനി വായിക്കുന്നത് ദുശീലമാണെന്ന് ഞാൻ പറയല്ല, പക്ഷെ അഭിലാഷ് മോഹൻ അത് പറഞ്ഞോണ്ട് കിടക്കരുത്. ഞാൻ പറഞ്ഞത് അല്ല, ഇന്ത്യയിലെ രണ്ടു മൂന്ന് സ്റ്റേറ്റിൽ ഇതാണ് സത്യം. അപ്പൊ സ്വാഭാവികമായും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാവും. അത് വലിയ വാർത്തകളിലായി ദേശാഭിമാനി അടക്കമുള്ള വാർത്തകൾ പത്രങ്ങൾ നമ്മളിലേക്ക് എത്തിക്കുന്നു. ആ സത്യം നമ്മൾ മനസ്സിലാക്കണം. ശരി, ഓക്കേ.